ഹായ് ഫ്രണ്ട്സ്, നമ്മൾ സാധാരണ വീട് വെക്കുമ്പോൾ ആദ്യം ചെയ്യുന്നത് നമ്മൾ 3D ഡിസൈനിങ്ങിനും മറ്റുള്ള കാര്യങ്ങൾക്കാണ് കൊടുക്കാറ്. നമ്മൾ സാധാരണ 3D പ്ലാൻ ചെയ്യുന്ന സമയത്ത് ആ ഫോട്ടോത്തിൽ കാണുന്ന പോലെ തന്നെ വേണമെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നമ്മളത് ജസ്റ്റ് ഒന്ന് ആലോചിക്കുക, അവിടെ അതിന് ബലക്ഷയോ കാര്യങ്ങളോ എന്നിവയൊക്കെ ഉണ്ടോ എന്ന് ജസ്റ്റ് നോക്കുക കേട്ടോ. ഇതിപ്പോൾ എന്താ സൈറ്റിൽ ജസ്റ്റ് ഇതാ മോൾ ഭാഗത്തുള്ള ഇത് സ്ലാബ് ഇടിഞ്ഞ് വീണിട്ട് മൊത്തത്തിൽ ഇവിടുത്തെ കാർ പോർച്ചും കാര്യങ്ങളും ഒരുപാട് നഷ്ടമായി വീട്ടുകാർക്ക്. കാരണം 4 ഇഞ്ച് കനത്തിലാണ് ഇതിൻ്റെ മോൾ ഭാഗം ടോപ്പ് റൂഫ് വാർത്തിരിക്കുന്നത്. അതായത് മോൾ ഭാഗത്തെ ഡിസൈൻ വർക്ക് വാർത്തിരിക്കുന്നത് പ്രൊജക്റ്റ് ചെയ്തിട്ട്. ഒരിക്കലും ഇതുപോലുള്ള ഡിസൈനിങ് വാർക്കുന്ന സമയത്ത് ഒന്നില്ലെങ്കിൽ നിങ്ങൾ താഴ്ഭാഗത്തേക്ക് ബീം ഇട്ട് കൊടുത്ത് കാൻലിവർ ആക്കിയിട്ട് വാർക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ലോഡ് ബാക്കിൽ കപ്പാസിറ്റി ചെയ്തിട്ട് ചെയ്യുക. ഒരിക്കലും ഇതേപോലെ വെറുതെ ഇട്ടിട്ട് വാർത്ത് പോകരുത്. ഇപ്പോൾ ഇതൊക്കെ ഏകദേശം ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ സൺസൈഡിൻ്റെ സൈഡ് ചെറുതായി കമ്മിയാക്കി അവിടെ ലോഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോയുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക.